വട്ടക്കുളത്ത് സി പി എമ്മിൽ വിഭാഗീയത, കമ്മിറ്റികൾ തമ്മിൽ ഏറ്റുമുട്ടി, നേതാക്കൾ ഇറങ്ങി ഓടി എന്നാണ് പറയുന്നത്. മലപ്പുറം എടപ്പാളിൽ നിന്നുള്ള റിപ്പോർട്ടാണ് ഇത്തരത്തിൽ വരുന്നത്. നേതാക്കൾ ഈ വിഭാഗീയതയുടെ പേരിൽ കമ്മിറ്റി കൂടുകയും കമ്മിറ്റി കൂടിക്കൊണ്ടിരിക്കുമ്പോൾ പരസ്പരം മത്സരിക്കുകയും പരസ്പരം വഴക്കുണ്ടാക്കുകയും തമ്മിലടിക്കുകയും അവസാനം അടി കിട്ടും, വലിയ രൂക്ഷമാണ് അടിയെന്ന് പറയുമ്പോൾ നേതാക്കളെല്ലാം ഇറങ്ങി ഓടിയും എന്നുള്ള റിപ്പോർട്ട് എടപ്പാളിൽ നിന്നാണ് വരുന്നത്. വട്ടക്കുളത്ത് സി പി എമ്മിൽ വിഭാഗീയത തീവ്രമായി എന്നാണ് ഈ റിപ്പോർട്ടുകൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം വട്ടക്കുളത്ത് ചേർന്ന നോർത്ത് സൗത്ത് കമ്മിറ്റി യോഗത്തിൽ ഇരു വിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി, കസേരകൾ എടുത്ത് എറിഞ്ഞു, പ്രശ്നം സങ്കീർണമായതോടെ നേതാക്കൾ ഇറങ്ങി ഓടി എന്നും ആണ് റിപ്പോർട്ട്. മീറ്റിംഗിൽ പങ്കെടുക്കുമ്പോൾ പ്രവർത്തകർ ഹെൽമറ്റ് ധരിച്ച് പോകണം എന്ന് കാണിച്ച ഒരാൾ പോസ്റ്റ് ഇട്ടതോടെയാണ് പ്രശ്നം സാമൂഹ്യ മാധ്യമങ്ങളിലും സജീവമായത്. പാലക്കാട് ജില്ലയിലും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ, അതെ, പിന്നെ ഈ വിഭാഗീയതയുടെ ഭാഗമായിട്ടുള്ള നടപടികളും കയ്യാങ്കളിയും ഒക്കെ പാലക്കാട് ജില്ലയിലും ഇതിനു മുമ്പേ വന്നിട്ടുണ്ട്, നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അത് വളരെ തൊട്ട് മുമ്പാണ് അത്തരത്തിലും കാര്യങ്ങൾ നടന്നത്. അതായത് അവിടെയും കയ്യാങ്കളിയും കസേരയേറും ഒക്കെ പാർട്ടി യോഗത്തിൽ നടന്നിരുന്നു എന്നാണ് നമുക്ക് അന്ന് നമുക്ക് പറയാൻ കഴിഞ്ഞത്. ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി നടന്ന പുതുച്ചേരി, ഏലപ്പുള്ളി, ചെർപ്പുളശ്ശേരി, കൊല്ലങ്കോട് എന്നിവിടങ്ങളിൽ ശക്തമായ വിഭാഗീയത പ്രവർത്തനങ്ങളാണ് നടന്നത്. പാലക്കാട്ട് ഏലപ്പുള്ളിയിലും പുതുച്ചേരിയിലും കയ്യാങ്കളിയിലും കസേരയേറിലും വരെ എത്തി. അത് ഇപ്പോൾ മലപ്പുറത്ത് എടപ്പാളിൽ നടന്നതുപോലെ തന്നെ പാലക്കാട്ടും അത്തരത്തിൽ കസേരയേറും കയ്യാങ്കളിയും നടന്നു. തുടർന്ന് ഏരിയ കമ്മിറ്റികളുടെ യോഗം നിർത്തിവെക്കുകയും ഉണ്ടായി എന്നതാണ് പാലക്കാട് സംഭവിച്ചത്. പാർട്ടിയുടെയും പോഷക സംഘടനകളുടെയും പ്രമുഖർ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയും ചെയ്തു എന്നതാണ് ഏറ്റവും പ്രധാനം. അവരെ പിന്നീട് ഏരിയ കമ്മിറ്റികളിലേക്ക് ജില്ലാ കമ്മിറ്റി തിരഞ്ഞെടുക്കുകയും ചെയ്തു. അതായത് അവിടെ പിന്നെ പ്രാദേശിക കമ്മിറ്റികളിൽ പിന്നെ പരാജയപ്പെടുകയും തിരഞ്ഞെടുപ്പ് വരികയും പരാജയപ്പെടുകയും ചെയ്തു. പക്ഷേ അവരെ വീണ്ടും ജില്ലാ കമ്മിറ്റി ഏരിയ കമ്മിറ്റിയിലേക്ക് എടുത്തു എന്നാണ്. അത് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രീതി അനുസരിച്ചിട്ട് അങ്ങനെ ഒരിക്കലും സംഭവിച്ചുകൂടാത്തതാണ്. കാരണം ഒരു പ്രാദേശികമായ സമ്മേളനത്തിൽ ആ സമ്മേളനത്തിൽ പിന്നെ കമ്മിറ്റി അംഗങ്ങളായിട്ട് വരികയും അവരെ പരാജയപ്പെടുകയും, അവർ മത്സരം നടക്കുകയാണെങ്കിൽ, മത്സരം നടന്നില്ലെങ്കിൽ പ്രശ്നമല്ല, പക്ഷെ മത്സരം നടക്കുകയാണെങ്കിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവരെ ഉയർന്ന കമ്മിറ്റിയിലേക്ക് എടുക്കുന്നത് സ്വാഭാവികമായ രീതിയല്ല. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, പ്രത്യേക സി പി എമ്മിൻ്റെ ഭരണഘടനയിൽ പോലും അങ്ങനെ പറയുന്നില്ല. പക്ഷേ ഈ ഭരണഘടനയിലേക്ക് ലംഘിച്ചുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ഈ ജില്ലാ കമ്മിറ്റി അവരെ, ഈ പരാജയപ്പെട്ടവരെ പിന്നെ ഏരിയ കമ്മിറ്റിയിലേക്ക് എടുത്തത്. പാലക്കാട്ട് അങ്ങനെ പലതും സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്കറിയാം പാലക്കാട് പി കെ ശശി ഉൾപ്പെടെയുള്ള മൂന്ന് പലരെയും തരം താഴ്ത്തിയതും അവർക്കെതിരെ നടപടിയെടുത്തതും ഒക്കെ പിന്നെ കണ്ടതാണ്. അത്തരത്തിൽ വിഭാഗീയത വളരെ ശക്തമാണ്. അതുപോലെയാണ് ചെർപ്പുളശ്ശേരി ഏരിയ സമ്മേളനത്തിൽ ഔദ്യോഗിക പാനലിനെ പി കെ ശശി വിഭാഗം വെട്ടി നിരത്തിയിരുന്നു. എന്നാൽ മത്സരിക്കാനെത്തിയ 13 പേരിൽ 9 പേരെ ഒഴിവാക്കി കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചു. ഇതൊക്കെ അവിടെ ഈ ഇത്തരത്തിലുള്ള ഈ പിന്നെ കാര്യങ്ങളൊക്കെ ഇവിടെ ഈ വിനോദങ്ങളൊക്കെ ഈ സി പി എമ്മിൽ ഇപ്പോഴും പല സ്ഥലത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് ആലപ്പുഴ ജില്ലയിലും ഇതാണ് സംഭവിച്ചത്. ആലപ്പുഴ ജില്ലയിലെ സി പി എം വിഭാഗത്തിൽ നേതാക്കൾക്കെതിരെ അച്ചടക്ക നടപടികളെടുത്ത് നമ്മൾ കണ്ടതാണ്. അതായത് ആലപ്പുഴ സൗത്ത് നോർത്ത് ഏരിയ കമ്മിറ്റികൾ പിരിച്ചുവിടാൻ തീരുമാനിക്കുകയും ആ തരത്തിലേക്ക് വരെ പോവുകയും പി ചിത്തരഞ്ജൻ എം എൽ എക്കെതിരെ പോലും നടപടിയെടുക്കുകയും അവിടെ എം എൽ എ ഒരു പക്ഷത്തും പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയ ഒരു എം എൽ എ മറ്റു സ്ഥലത്തും മറ്റൊരു വിഭാഗത്തും മന്ത്രി, അവിടുത്തെ ഒരു പ്രമുഖനായ മന്ത്രി, ആ ജില്ലയിലെ ചുമതലയുള്ള മന്ത്രി ഒരു പ്രധാന വിഭാഗത്തിൻ്റെ നേതാവായിട്ട് മാറുകയും ഒക്കെ ചെയ്യുന്ന, അതായത് ആലപ്പുഴ ജില്ല ജി സുധാകരൻ്റെയും അതുപോലെ തോമസ് ഐസക്കിൻ്റെയും പിന്നെ കേന്ദ്രമായ അല്ലെങ്കിൽ അവരുടെ തട്ടകമായ ആലപ്പുഴയിലും ശക്തമായ പിന്നെ വിഭാഗീയം നടക്കുകയും പാർട്ടിക്ക് നടപടിയെടുക്കുകയും ചെയ്ത് കാണുന്ന അതാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. മലപ്പുറത്തെ എടപ്പാളിലെ ആ സ്ഥലത്തും ഇപ്പോൾ നടന്നതും അതുതന്നെയാണ്. ന്യൂസ് ഡെസ്ക്, കർമ്മ ന്യൂസ്.